妈！哎呦我的妈！ 有人。അളിയാ നാളെ പണി വല്ലതും ഉണ്ടോ? കാശൊന്നും ഇല്ല കയ്യില്, എന്തോ ചെയ്യാൻ. അങ്ങോട്ട് മാറിയേക്ക അങ്ങോട്ട്. ആ ഇവിടെ മാരൊക്കെ ഉണ്ട് വീഴ്പോഴ.哎呦我的妈！哎呦我的妈！ കാക്കോ ചമറ്റ പാട്ടൊന്ന് വെച്ചോ. ഏത് പാട്ട്? അമ്മിണി കീറി അപ്പിന്നെ ആ പാട്ടേ. അമ്മിണി കീറിക്കേ? അതേതാണ് പാട്ട്? ഇപ്പൊ ടിക്ടോക്കിലൊക്കെ അല്ലേ ആ പാട്ടേ. ആ ഇജ് പറയണ പാട്ട് ഇതാണോ നോക്കാ. ആ ഈ പാട്ട് തന്നെ കാക്കോ. അമ്മിണി കീറി അപ്പിന്നെ യോ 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 യോ. I was running through the six with my love. Yeah. I was running through the six with my love. You know how that shit.哎呦我的妈！ 你别笑。哎呦我的妈！ 我不知道你们有没有这么思考过一个问题，就是